This is the purpose of your life. The purpose of God's call and election in your life. This is the great promise in the Bible that God calls you to obtain His kingdom and glory. വെൽക്കം ടു കിങ്ഡം ആൻഡ് ഗ്ലോറി ഓഫ് ഗാഡ്. ദൈവരാജ്യത്തിലേക്കും അവൻ്റെ തേജസ്സിങ്കിലേക്കും എൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹാർദവുമായ സ്വാഗതം. ദൈവം നമ്മെ സൃഷ്ടിച്ചിരിക്കുന്നത് അവൻ്റെ രാജ്യവും തേജസ്സും പ്രാപിക്കുവാൻ വേണ്ടിയാണ്. ദൈവരാജ്യം എന്നാൽ അർത്ഥമെന്താണ്? The government of God, ദൈവത്തിൻ്റെ ഭരണം എന്നർത്ഥം. ദൈവരാജ്യത്തിൻ്റെ വ്യത്യസ്തമായ പ്രത്യക്ഷതകളെക്കുറിച്ച് വിശുദ്ധ വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുകയാണ്. ഒന്നാമതായി, ദൈവത്തിൻ്റെ രാജ്യം ഒരു വ്യക്തിയിൽ ആരംഭിക്കുന്നു. ഒരുവൻ തൻ്റെ സ്വയത്തിൻ്റെ ഭരണത്തെ നിഷേധിച്ച് യേശുക്രിസ്തുവിൻ്റെ കർത്തൃത്വത്തെ അംഗീകരിച്ച് ദൈവീക ഭരണത്തിങ്കിലേക്ക് മടങ്ങി വരുമ്പോൾ അവൻ ദൈവരാജ്യത്തിലായി, ദൈവരാജ്യം അവനിലുമായി. ഇപ്പോൾ അവൻ തന്നെ ദൈവത്തിൻ്റെ രാജ്യമാണ്. രണ്ടാമതായി, യേശുക്രിസ്തു ഈ ഭൂമിയിലേക്ക് മടങ്ങി വരുമ്പോൾ ഇന്ന് ഭൂമിയിലുള്ള എല്ലാ ഭരണങ്ങൾക്കും അധികാരങ്ങൾക്കും ശക്തികൾക്കും വാഴ്ചകൾക്കും കർത്തൃത്വങ്ങൾക്കും നീക്കം വരുത്തിയിട്ട് രാജ്യം, അതായത് ഭൂമിയുടെ ഭരണം, പിതാവാം ദൈവത്തെ തിരികെ ഏൽപ്പിച്ച് ഈ ഭൂമിയുടെ മുഖച്ഛായ തന്നെ മാറ്റി ഇതിനെ നവീകരിച്ച് 1000 വർഷത്തേക്ക് തൻ്റെ ഭരണം ഭൂമിയിൽ ആരംഭിക്കുമ്പോൾ ദൈവരാജ്യം ആക്ഷരികമായി ഈ ഭൂമിയിൽ പ്രത്യക്ഷമാകും. തൻ്റെ 1000 വർഷത്തെ ഭരണത്തിന് ശേഷം വർത്തമാനകാല ആകാശത്തെയും ഭൂമിയെയും നീക്കം ചെയ്ത് ഒരു പുതിയ ഭൂമിയും ആകാശവും സൃഷ്ടിച്ച് ദൈവം താൻ ശില്പിയായി നിർമ്മിച്ചതും സ്ഥിരവുമായിരിക്കുന്ന പുതിയ ജെറുസലേം എന്ന വിശുദ്ധ നഗരം സ്ഥാപിച്ച് ദൈവവും മനുഷ്യനും ഒരുമിച്ച് വാസം ആരംഭിക്കുമ്പോൾ നിത്യരാജ്യം സമ്പൂർണമായി പ്രത്യക്ഷമാകും. ദൈവം നമ്മെ സൃഷ്ടിച്ചിരിക്കുന്നത് അവൻ്റെ തേജസ്സും പ്രാപിക്കുവാൻ വേണ്ടിയാണ്. ദൈവ തേജസ് എന്നാൽ അർത്ഥമെന്താണ്? വിശുദ്ധ വേദപുസ്തക ചരിത്രത്തിൽ ഒരു മനുഷ്യൻ്റെ ഇന്ദ്രിയങ്ങൾക്ക് പ്രാപ്യമായ അളവിൽ ദൈവം തന്നെ തന്നെ വെളിപ്പെടുത്തിയപ്പോൾ ആ ദൈവീക പ്രത്യക്ഷതയ്ക്ക് പറഞ്ഞിരുന്ന പേരാണ് ദൈവ തേജസ്. ദർശനീയവും സ്പർശനീയവും ശ്രവണീയവുമായ ദൈവ സാന്നിധ്യമാണ് ദൈവ തേജസ്. ദ ഗ്ലോറി ഓഫ് ഗാഡ് മീൻസ് ദ വിസിബിൾ, ടാൻജിബിൾ ആൻഡ് ദ ഓഡിബിൾ പ്രസൻസ് ഓഫ് ഗാഡ്. ദൈവജീവൻ്റെ സമ്പൂർണമായ പ്രകടീകരണമാണ് അവൻ്റെ തേജസ്. ദൈവ തേജസ് എന്ന് പറഞ്ഞാൽ ദൈവം തന്നെയാണ്. ഒരു ദൈവ പൈതലിൻ്റെ യഥാർത്ഥമായ അവകാശവും അനുഗ്രഹവും
ഈ ഭൂമിയിലുള്ള യാതൊരു നന്മകളുമല്ല. സ്വർഗത്തിൽ ലഭിക്കുവാനിരിക്കുന്ന സവിശേഷമേറിയ പ്രതിഫലങ്ങളും പുതിയ ജെറുസലേമിൽ പ്രാപിക്കുവാൻ പോകുന്ന മനോഹരമേറിയ പാർപ്പിടങ്ങളും അവൻ്റെ യഥാർത്ഥമായ അവകാശമോ അനുഗ്രഹമോ അല്ല. ഒരു ദൈവ പൈതലിൻ്റെ യഥാർത്ഥമായ അവകാശവും അനുഗ്രഹവും സ്വർഗത്തിലെ പിതാവം ദൈവമാണ്, അവൻ്റെ തേജസ്സാണ്. വിശുദ്ധ വേദപുസ്തകത്തിലെ മറ്റെല്ലാ ഉപദേശങ്ങളും വെളിപ്പെടുത്തിയിരിക്കുന്നത് ദൈവരാജ്യത്തിൻ്റെയും ദൈവ തേജസ്സിൻ്റെയും വെളിപാടുകളെ അടിസ്ഥാനമാക്കിയാണ്. വീണ്ടും നിങ്ങൾക്കെല്ലാവർക്കും ദൈവരാജ്യത്തിലേക്കും അവൻ്റെ തേജസ്സിങ്കിലേക്കും ഹാർദവുമായ സ്വാഗതം. കഴിഞ്ഞ 69 എപ്പിസോഡുകളിലായി നാം പഠിച്ചുകൊണ്ടിരിക്കുന്നത് ദ ഇമ്പോർട്ടൻസ് ഓഫ് ദ വേർഡ് ഓഫ് ഗാഡ്, ദൈവവചനത്തിൻ്റെ പ്രാധാന്യം എന്ന വിഷയത്തെക്കുറിച്ചാണ്. ദൈവവചനത്തിൻ്റെ ഏറ്റവും വലിയ പ്രാധാന്യം തിരിച്ചറിയണമെങ്കിൽ മനുഷ്യവർഗത്തിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായ പ്രശ്നങ്ങൾ എന്താണെന്ന് നമുക്ക് വ്യക്തമായ അറിവുണ്ടായിരിക്കണം. മനുഷ്യൻ ദൈവത്തിൻ്റെ നിയമങ്ങൾ ലംഘിച്ച് അവനെതിരെ പാപം ചെയ്ത് പാപത്തിൻ്റെ ശിക്ഷയായ നിത്യമരണത്തിന് വിധിക്കപ്പെട്ടിരിക്കുകയാണ്. പിതാവാം ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൽ നിന്നുള്ള നിത്യമായ വേർപാടും ദൈവജീവൻ അനുഭവിക്കുവാൻ കഴിയാത്ത അവസ്ഥയ്ക്കാണ് നിത്യമരണമെന്ന് പറഞ്ഞിരിക്കുന്നത്. ദൈവജീവൻ്റെ പൂർണ്ണതയായ തേജസ് കൂടാതെ മനുഷ്യൻ അപൂർണനാണ്. ദൈവം തൻ്റെ ജീവൻ്റെ പൂർണ്ണതയായ തേജസ്സിനാൽ ഒരു മനുഷ്യൻ്റെ ആത്മാവിൽ നിറയുന്നില്ലെങ്കിൽ അവൻ ആത്മാവിൽ ദരിദ്രനാണ്. ദൈവം തൻ്റെ ജീവൻ്റെ പൂർണ്ണതയായ തേജസ്സിനാൽ ഒരു മനുഷ്യൻ്റെ പ്രാണനിൽ ഹൃദയത്തിൽ നിറയുന്നില്ലെങ്കിൽ അവൻ്റെ ഹൃദയത്തിൽ തകർച്ചകളുണ്ട്, മുറിവുകളുണ്ട്, ഭയം, ദുഃഖം, നിരാശ തുടങ്ങി സകലവിധ നിഷേധാത്മക വികാരങ്ങളാലും അവൻ്റെ ഹൃദയം നിറഞ്ഞിരിക്കും. ദൈവം തൻ്റെ ജീവൻ്റെ പൂർണ്ണതയായ തേജസ്സിനാൽ ഒരു മനുഷ്യൻ്റെ ശരീരത്തിൽ നിറയുന്നില്ലെങ്കിൽ അവൻ്റെ ശരീരത്തിൽ ദ്രവത്വമുണ്ട്, രോഗമുണ്ട്, മരണമുണ്ട്. ദൈവം തൻ്റെ ഏകജാതനായ പുത്രൻ യേശുക്രിസ്തുവിനെ മനുഷ്യവർഗത്തിൻ്റെ പകരക്കാരനായി ഭൂമിയിലേക്ക് അയച്ച് അവൻ്റെ ക്രൂശ് മരണം മുഖാന്തരം മനുഷ്യവർഗത്തിൻ്റെ പാപങ്ങൾക്ക് പരിഹാരം വരുത്തി പാപത്തിൻ്റെ ശിക്ഷയായ നിത്യമരണത്തിൽ നിന്നും അവരെ രക്ഷിച്ച് തൻ്റെ ജീവനെയും ആത്മാവിനെയും അവർക്ക് ദാനമായി കൊടുത്തിരിക്കുകയാണ്. ഇപ്പോൾ യേശുവിൽ വിശ്വസിക്കുന്ന ഒരുവൻ്റെ ആത്മാവിലേക്ക് ദൈവജീവനും ആത്മാവും പ്രവേശിച്ച് അവനെ ദൈവത്തിൽ നിന്നും ജനിപ്പിച്ച് ദൈവത്തിൻ്റെ മകനാക്കി തീർത്തിരിക്കുന്നു. ഇനി ഓരോ നിമിഷവും ജീവൻ്റെ സമൃദ്ധിയിലേക്ക് അവനൊരു വളർച്ചയുണ്ട്. എങ്ങനെയാണ് ദൈവജീവൻ്റെ സമൃദ്ധിയിലേക്ക് ഒരുവൻ വളരുന്നത്? യേശു കർത്താവ് പറഞ്ഞു, ഞാൻ നിങ്ങളോട് സംസാരിച്ചിരിക്കുന്ന വചനങ്ങൾ ആത്മാവും ജീവനുമാണ്. അതായത് ഓരോ വിശുദ്ധ തിരുവെഴുത്തുകളും ദൈവജീവനാലും ആത്മാവാലും നിറഞ്ഞിരിക്കുകയാണ്. വചനം ഒരുവൻ്റെ അകത്തേക്ക് വരുമ്പോൾ വചനം ജീവനായി മാറ്റപ്പെടുന്നു, ആത്മാവായി തീരുന്നു. വിശുദ്ധ വേദപുസ്തകം വായിക്കുന്നതും കേൾക്കുന്നതും പഠിപ്പിക്കുന്നതും ജീവൻ പ്രാപിച്ച് ജീവൻ്റെ സമൃദ്ധിയിലേക്ക് വളരുവാൻ വേണ്ടിയാണ്. ഏദൻ തോട്ടത്തിൽ ആദമൻ്റെ മുമ്പാകെ ജീവവൃക്ഷവും ജ്ഞാനത്തിൻ്റെ വൃക്ഷവും ഉണ്ടായിരുന്നു. ആദാം ജീവനെ ത്യജിച്ച് ജ്ഞാനത്തെ തിരഞ്ഞെടുത്തു. ഇന്നും ദൈവത്തിൻ്റെ ജനം ആദം ചെയ്ത അതേ പാപം വിശുദ്ധ വേദപുസ്തകം തുറക്കുമ്പോൾ ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. വിശുദ്ധ വേദപുസ്തകം വായിക്കുന്നതും കേൾക്കുന്നതും പഠിപ്പിക്കുന്നതും ജീവൻ പ്രാപിക്കുവാൻ വേണ്ടിയാണോ അതോ കേവലം ജ്ഞാനം പ്രാപിക്കുവാൻ വേണ്ടിയാണോ? സദൃശ്യവാക്യം 4:20 തുടങ്ങി നാം പഠനം ആരംഭിച്ചു. ദൈവവചനങ്ങൾക്ക് ഏറെ ശ്രദ്ധ കൊടുക്കണം.
യേശു ക്രിസ്തു പറഞ്ഞു, നിങ്ങൾ കേൾക്കുന്നത് എന്തെന്ന് സൂക്ഷിക്കണം. നാം എന്താണ് കേൾക്കേണ്ടത്? ജീവൻ്റെ സമൃദ്ധിയിലേക്ക്, ആത്മീയ അഭിവൃദ്ധിയിലേക്ക് നമ്മെ വളർത്തിയെടുക്കുന്ന വചനങ്ങൾ. ക്രിസ്തു എന്ന തലയോളം സകലത്തിലും വളരുവാനിടയാക്കുന്ന തികഞ്ഞ പുരുഷത്വത്തിലേക്ക്, ക്രിസ്തുവിൻ്റെ സമ്പൂർണതയായ പ്രായത്തിൻ്റെ അളവ് പ്രാപിക്കുവോളം വളർത്തിയെടുക്കുന്ന, ദൈവത്തിൻ്റെ എല്ലാ നിറവോളം നിറഞ്ഞു വരുവാൻ നമ്മെ സഹായിക്കുന്ന, മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുവാൻ നമ്മെ സഹായിക്കുന്ന, സ്വയത്തെ ത്യജിച്ച് താൻ താൻ്റെ ക്രൂശെടുത്ത് സമ്പൂർണ്ണ സമർപ്പണത്തിൽ കർത്താവിനെ അനുഗമിക്കുവാൻ നമ്മെ സഹായിക്കുന്ന, ആത്മാദേഹി ദേഹത്തിൻ്റെ സമ്പൂർണ്ണ വിശുദ്ധീകരണം സാധ്യമാക്കുന്ന, പാപത്തിൻ്റെയും ജഡത്തിൻ്റെയും ലോകത്തിൻ്റെയും പിശാചിൻ്റെ സകല തന്ത്രങ്ങളുടെയും പരീക്ഷകളുടെ മീതെ ജയാളികളാക്കി തീർത്ത്, യേശു ക്രിസ്തുവിൻ്റെ സ്വരൂപത്തോട് അനുരൂപരാക്കി തീർക്കുവാൻ ശക്തിയുള്ള ദൈവത്തിൻ്റെ വചനങ്ങൾക്ക് നാം ഏറെ പ്രാധാന്യം കൊടുക്കണം. 21 വാക്യം പഠനം ആരംഭിച്ചത്, അവ നിൻ്റെ ദൃഷ്ടിയിൽ നിന്ന് മാറിപ്പോകരുത്. അതായത് ദൈവത്തിൻ്റെ വചനം നിരന്തരമായി വായിക്കണം. അങ്ങനെ വചനം നിരന്തരമായി വായിച്ചെങ്കിൽ മാത്രമേ നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് അഭ്യസനം വന്ന് നാം പ്രായത്തിൻ്റെ തികവിലേക്ക്, പരിപക്വതയിലേക്ക് എത്തിച്ചേരുകയുള്ളൂ. വചനത്തിൽ നിന്നും ദൈവത്തിൻ്റെ ജീവനെയും ആത്മാവിനെയും പ്രാപിക്കണമെങ്കിൽ പഠിക്കുവാനുള്ള നമ്മുടെ മനസ്സിനെ സ്വിച്ച് ഓഫ് ചെയ്യണം. അതുപോലെ തന്നെ പ്രീ കൺസീവ്ഡ് ഐഡിയാസ് നമ്മിൽ നിന്ന് നീക്കിയെങ്കിൽ മാത്രമേ പരിശുദ്ധാത്മാവിന് വചനത്തെ വെളിപ്പെടുത്തുവാനും ജീവനെയും ആത്മാവിനെയും പ്രാപിക്കുവാനും കഴിയുകയുള്ളൂ. പരിശുദ്ധാത്മാവ് നമ്മുടെ ഹൃദയത്തിൽ ചലിക്കുന്നതുവരെ, ഒരു വചനം നമ്മുടെ ഹൃദയത്തിൽ സ്പർശിക്കുന്നതുവരെ തുടർമാനമായി വചനം വായിച്ചു കൊണ്ടിരിക്കണം. അങ്ങനെ ഒരു വചനം നമ്മുടെ അകത്ത് വന്നു കഴിഞ്ഞാൽ, അകത്ത് സ്പർശിച്ചു കഴിഞ്ഞാൽ, മുന്നോട്ടുള്ള വായന നിർത്തി ആ വചനം തന്നെ ആവർത്തിച്ച് വായിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുമ്പോൾ പരിശുദ്ധാത്മാവ് ജ്ഞാനത്തിൻ്റെയും വെളിപാടിൻ്റെയും ആത്മാവിനാൽ നിങ്ങളുടെ ബുദ്ധിയെ പ്രകാശിപ്പിച്ച്, ഹൃദയദൃഷ്ടിയെ പ്രകാശിപ്പിച്ച്, വചനത്തെ പ്രകാശിപ്പിച്ച്, വചനത്തെ വെളിപ്പെടുത്തി, വചനം നിങ്ങളുടെ ഹൃദയത്തിൽ താമസമാരംഭിക്കുകയും അതിൻ്റെ ജീവനെയും ആത്മാവിനെ നിങ്ങളിൽ പകരുകയും വചനം അതതിൻ്റെ ഫലം നിങ്ങളകത്തു വഹിക്കുകയും ക്രമേണ വചനം നിങ്ങളിൽ മാംസമായിത്തീരും. അത്രത്തോളം യേശു ക്രിസ്തുവിൻ്റെ സ്വരൂപം നിങ്ങളിൽ വെളിപ്പെടുകയായി. ദൈവത്തിൻ്റെ വചനം വായിക്കുകയും ധ്യാനിക്കുകയും പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുമ്പോൾ ആ ഒരു വചനം പറഞ്ഞിരിക്കുന്ന പശ്ചാത്തലത്തിൽ മാത്രമേ നമുക്കതിനെ ധ്യാനിക്കുവാൻ അവകാശമുള്ളൂ. വചനത്തെ അതിൻ്റെ പശ്ചാത്തലത്തിന് വെളിയിലെടുത്ത് നമ്മുടെ ഇഷ്ടപ്രകാരം വ്യാഖ്യാനിക്കുവാൻ, പഠിക്കുവാനും പഠിപ്പിക്കുവാനും നമുക്ക് അവകാശമില്ല, അധികാരമില്ലെന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കണം. കഴിഞ്ഞ ചില എപ്പിസോഡുകളിൽ വ്യത്യസ്തമായ ഉദാഹരണങ്ങളിലൂടെ നാം ഇത് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. റോമർക്ക് എഴുതിയ ലേഖനം 10:12 ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. യഹൂദനെന്നും യവനനെന്നും വ്യത്യാസമില്ല, എല്ലാവർക്കും കർത്താവ് ഒരുവൻ തന്നെ, അവൻ തന്നെ വിളിച്ചപേക്ഷിക്കുന്ന എല്ലാവർക്കും നൽകുവാൻ തക്കവണ്ണം സമ്പന്നനാകുന്നു. ദൈവത്തെ വിളിച്ചപേക്ഷിക്കുന്ന എല്ലാവർക്കും നൽകുവാൻ തക്കവണ്ണം ദൈവം സമ്പന്നനാണ്. യഹൂദനെന്നോ ജാതികളെന്നോ ഒരു വ്യത്യാസവുമില്ല. ആരൊക്കെ തന്നെ വിളിച്ചപേക്ഷിക്കുന്നുവോ അവർക്കെല്ലാവർക്കും നൽകുവാൻ തക്കവണ്ണം ദൈവം സമ്പന്നനാണ്. ഈ വചനത്തെ പശ്ചാത്തലത്തിന്, കോണ്ടെക്സ്റ്റിന് വെളിയിലെടുത്ത് നാം പഠിപ്പിക്കുമ്പോൾ പൊതുവേ പഠിപ്പിക്കുന്നത്, പൊതുവേ ഗ്രഹിക്കുന്നത് ഭൗതികമായ സമ്പത്തിനെക്കുറിച്ചാണ്. ദൈവത്തോട് നാം എന്ത് ചോദിച്ചാലും നമ്മുടെ ഹൃദയത്തിൻ്റെ ആഗ്രഹമെല്ലാം അവൻ തരും. ഈ ഭൂമിയിൽ നമുക്ക് നന്മകൾ തരും, സമ്പത്ത് തരും, വലിയ വീടുകൾ തരും, വാഹനങ്ങൾ തരും. ചോദിക്കുന്ന ഏവർക്കും
ഭൗതിക നന്മകൾ നൽകുവാൻ സ്വർഗ്ഗത്തിൽ ദൈവം സമ്പന്നനാണ്. ഇതാണ് നാം കേട്ടുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് സമർത്ഥിയുടെ സുവിശേഷം പ്രസംഗിക്കുന്നവർ, ഭൗതിക സുവിശേഷം പ്രസംഗിക്കുന്നവർ ഈ വചനം ഭൗതികമായ കാര്യങ്ങൾക്ക് വേണ്ടി ദൈവം നിങ്ങളെ സകലത്തിലും സമ്പന്നന്മാരാക്കും എന്ന് പറയാൻ വേണ്ടി ഉപയോഗിക്കാറുണ്ട്. എന്നാൽ നമുക്ക് ഈ വചനത്തെ അതിൻ്റെ കോണ്ടെക്സ്റ്റിൽ, പശ്ചാത്തലത്തിൽ ഒന്ന് പഠിക്കേണ്ട ആവശ്യമുണ്ട്. റോമാലേഖനം 1-ാം അധ്യായം തുടങ്ങി വായിച്ചു വന്നെങ്കിൽ മാത്രമേ ഈ വചനത്തിൻ്റെ യഥാർത്ഥ അർത്ഥം ഗ്രഹിക്കാൻ കഴിയുള്ളൂ. 1-ാം അധ്യായം തുടങ്ങി 3-ാം അധ്യായം 20-ാം വാക്യം വരെ പറഞ്ഞിരിക്കുന്നത് സകല മനുഷ്യരും പാപികളാണ്, പാപത്തിൻ്റെ ശിക്ഷയായ നിത്യമരണത്തിന് വിധിക്കപ്പെട്ടിരിക്കുന്നു, മനുഷ്യൻ ദൈവത്തിൻ്റെ ജീവൻ അനുഭവിക്കാൻ കഴിയുന്നില്ല, സകലരും പാപികളാണ്, നീതിമാനായ ഒരുത്തൻ പോലുമില്ല, എല്ലാവരും ദൈവത്തിൻ്റെ കോപത്തിൽ ന്യായവിധിയിലാണ്. ഇനി മനുഷ്യൻ ചെയ്യുന്ന ഒരു പ്രവൃത്തി കൊണ്ടും ഒരു കർമ്മമാർഗം കൊണ്ടും പാപങ്ങൾ പരിഹരിച്ച് നീതി പ്രാപിച്ച് നീതീകരിക്കപ്പെട്ട് നീതിമാനായി നിത്യജീവങ്കിലേക്ക് മടങ്ങി വരുവാൻ കഴിയുന്നതല്ല. എന്നാൽ 3-ാം അധ്യായം 21-ാം വാക്യം തുടങ്ങി യേശുക്രിസ്തുവിൻ്റെ ക്രൂശിൽ ദൈവം തൻ്റെ നീതി വെളിപ്പെടുത്തിയതും യേശുക്രിസ്തുവിനെ വിശ്വസിക്കുന്നവർക്ക് ദൈവം തൻ്റെ നീതി ദാനമായി കൊടുത്ത് അവരെ നീതീകരിച്ച് അവരുടെ പാപി എന്ന പേരിനെ നീക്കം ചെയ്ത് നീതിമാനായി പ്രഖ്യാപിക്കുന്ന സുവിശേഷം വെളിപ്പെടുത്തുകയാണ്. 8-ാം അധ്യായം 7-ാം വാക്യം വരെ വിശ്വാസത്താൽ ദൈവം ഒരുവനെ നീതീകരിച്ച് നീതിമാനാക്കി വിശുദ്ധീകരിച്ച് നിത്യ തേജസ്സിങ്കലേക്ക് കൊണ്ടുവരുന്ന സുവിശേഷം വ്യക്തമാക്കുകയാണ്. 9-ാം അധ്യായത്തിൽ ഈ നിത്യനീതിയുടെ തേജസ്സിൻ്റെ സുവിശേഷം ദൈവം തൻ്റെ സ്വന്തം ജനമായ ഇസ്രായേൽ മക്കളോട് പറഞ്ഞെങ്കിലും അവർ ആ സുവിശേഷത്തെ തിരസ്കരിച്ചതുകൊണ്ട് ദൈവവും അവരെ തൽക്കാലത്തേക്ക് തള്ളിക്കളഞ്ഞു. 10-ാം അധ്യായം തുടങ്ങി വിശ്വാസത്താൽ നീതി പ്രാപിക്കുന്ന ആത്മീയ സത്യം വീണ്ടും രേഖപ്പെടുത്തുകയാണ്. അതിൻ്റെ 8-ാം വാക്യം തുടങ്ങി വായിക്കാം. വചനം നിനക്ക് സമീപമായി നിൻ്റെ വായിലും നിൻ്റെ ഹൃദയത്തിലും ഇരിക്കുന്നു, അത് ഞങ്ങൾ പ്രസംഗിക്കുന്ന വിശ്വാസ വചനം തന്നെ. അതായത് ദൈവത്തിൻ്റെ നീതി പ്രാപിക്കുന്നത് എങ്ങനെയാണെന്ന് 10-ാം അധ്യായം 7-ാം വാക്യം തുടങ്ങി 6-ാം വാക്യം തുടങ്ങി രേഖപ്പെടുത്തിയിരിക്കുകയാണ്. എങ്ങനെ പ്രാപിക്കുന്നത്? വചനം നിനക്ക് സമീപമായി നിൻ്റെ വായിലും നിൻ്റെ ഹൃദയത്തിലും ഇരിക്കുന്നു, അത് ഞങ്ങൾ പ്രസംഗിക്കുന്ന വിശ്വാസ വചനമാണ്. ദൈവത്തിൻ്റെ വചനം നിൻ്റെ അധരത്തിലുണ്ട്, നിൻ്റെ ഹൃദയത്തിലുണ്ട്. അതാണ് ഞങ്ങൾ പ്രസംഗിക്കുന്ന വിശ്വാസ വചനം. ആ വിശ്വാസ വചനം എന്താണ്? 9-ാം വാക്യം പറയുന്നു, യേശുവിനെ കർത്താവെന്ന് വായികൊണ്ട് ഏറ്റുപറകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചു എന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടും. ഹൃദയത്തിലുള്ള വചനം എന്താണ്? ദൈവം യേശു ക്രിസ്തുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേൽപ്പിച്ചു. അതാണ് ഹൃദയത്തിൽ ഉള്ള വിശ്വാസ വചനം. അതരത്തിലുള്ള വചനം എന്താണ്? യേശു കർത്താവെന്ന് വാകൊണ്ട് ഏറ്റുപറയണം. ഇതാണ് ഞങ്ങൾ പ്രസംഗിക്കുന്ന വിശ്വാസ വചനം. അതായത് ദൈവം കർത്താവായ യേശു ക്രിസ്തുവിനെ മനുഷ്യവർഗത്തിൻ്റെ പകരക്കാരനായ ഭൂമിയിലേക്ക് അയച്ച് മനുഷ്യവർഗത്തിൻ്റെ പാപങ്ങളെ തൻ്റെ പുത്രൻ്റെ മേൽ ചുമത്തി, യേശു കർത്താവ് നിങ്ങളുടെ പാപങ്ങളെ തൻ്റെ ശരീരത്തിൽ വഹിച്ചുകൊണ്ട് നിങ്ങൾക്ക് പകരമായ ക്രൂശിന്മേ കയറി, ദൈവം യേശു ക്രിസ്തുവിനെ നിങ്ങൾക്ക് വേണ്ടി പാപമാക്കി, പാപത്തിൻ്റെ ശിക്ഷ തൻ്റെ പുത്രൻ്റെ ശരീരത്തിൽ കൊടുത്ത്, പുത്രൻ നിങ്ങൾക്ക് പകരമായി മരിച്ചു, പുത്രൻ നിങ്ങൾക്ക് പകരമായി അടക്കപ്പെട്ടു, നിങ്ങൾക്ക് പകരമായി ഉയർത്തെഴുന്നേറ്റു, ഇപ്പോൾ സ്വർഗത്തിൽ
ദൈവത്തിന്റെ വലത്തുഭാഗത്ത് സകല നാമത്തിനും സകല അധികാരത്തിനും മീതെ ദൈവവനെ കർത്താവായി വാഴ്ചുരിക്കുകയാണ്. ഇതാണ് ഞങ്ങൾ പ്രസംഗിക്കുന്ന വിശ്വാസവചനം. ഇത് ഹൃദയത്തിൽ വിശ്വസിച്ച് യേശു കർത്താവെന്ന് വാഗ്ദാനം ഏറ്റുപറഞ്ഞാൽ നിങ്ങൾ രക്ഷിക്കപ്പെടും. എന്താ രക്ഷ? പാപത്തിൻ്റെ ശിക്ഷയായ നിത്യമരണത്തിൽ നിന്നുള്ള വിമോചനമാണ്. വാക്യം 10, ഹൃദയം കൊണ്ട് നീതിക്കായി വിശ്വസിക്കുകയും വായ്കൊണ്ട് രക്ഷയ്ക്കായി ഏറ്റുപറയുകയും ചെയ്യുന്നു. ഞങ്ങൾ പ്രസംഗിക്കുന്ന വിശ്വാസവചനം നിങ്ങൾ ഹൃദയത്തിൽ വിശ്വസിക്കുന്നത് നിങ്ങൾക്കില്ലാത്ത നീതി പ്രാപിക്കാൻ വേണ്ടിയാണ്. പാപം എന്ന പദത്തിൻ്റെ എതിർപദമാണ് നീതി. നിങ്ങൾ ഇനിമേൽ പാപികളല്ല, ദൈവത്തിൻ്റെ നീതി പ്രാപിച്ച് നീതീകരിക്കപ്പെട്ട് നീതിമാനായിത്തീരുകയാണ്. അതെങ്ങനെയാണ്? ഞങ്ങൾ പ്രസംഗിക്കുന്ന വിശ്വാസ വചനം ഹൃദയത്തിൽ സ്വീകരിക്കുമ്പോഴാണ്. ഹൃദയം കൊണ്ട് നീതിക്കായി വിശ്വസിക്കുന്നു, വായ് തുറന്ന് യേശു കർത്താവെന്ന് ഏറ്റുപറയുമ്പോൾ നിങ്ങൾ നിത്യ രക്ഷ പ്രാപിക്കുന്നു. വാക്യം 11, അവനിൽ വിശ്വസിക്കുന്നവൻ ഒരുത്തനും ലജ്ജിച്ചു പോകയില്ല എന്ന് തിരുവെഴുത്തിൽ അരുളി ചെയ്തിരിക്കുന്നുവല്ലോ. നിങ്ങൾ ആരെങ്കിലും നീതി പ്രാപിക്കുവാൻ, രക്ഷ പ്രാപിക്കുവാൻ യേശുക്രിസ്തുവിൽ വിശ്വസിച്ചാൽ നിങ്ങൾ ഒരിക്കലും ലജ്ജിച്ചു പോകത്തില്ല. ദൈവം നിങ്ങൾക്ക് രക്ഷയും നീതിയും സൗജന്യമായി തരുകയാണ്. ഇത്രയും പറഞ്ഞിട്ടാണ് 12 വാക്യം പറഞ്ഞിരിക്കുന്നത്, യഹൂദനെന്നും യവനനെന്നും വ്യത്യാസമില്ല, എല്ലാവർക്കും കർത്താവ് ഒരുവൻ തന്നെ, അവൻ തന്നെ വിളിച്ചപേക്ഷിക്കുന്ന എല്ലാവർക്കും നൽകുവാൻ തക്കവണ്ണം സമ്പന്നനാകുന്നു. ദൈവത്തെ വിളിച്ചപേക്ഷിക്കുന്ന എല്ലാവർക്കും നൽകുവാൻ തക്കവണ്ണം അവൻ സമ്പന്നനാണ്. ഇവിടെ ദൈവത്തെ വിളിച്ചപേക്ഷിക്കുന്ന എല്ലാവർക്കും ദൈവം നൽകുന്ന സമ്പത്ത് എന്താണ്? അത് നിത്യരക്ഷയും നിത്യനീതിയുമാണ്. ദൈവത്തിൻ്റെ രക്ഷയും ദൈവത്തിൻ്റെ നീതിയും സകലർക്കും നൽകുവാൻ തക്കവണ്ണം ദൈവം സമ്പന്നനാണ്. നിങ്ങൾ യേശുവിൻ്റെ നാമത്തെ ഒന്ന് വിളിച്ചപേക്ഷിച്ചാൽ, യേശുവിൻ്റെ നാമത്തിലൊന്ന് വിശ്വസിച്ചാൽ, യേശു കർത്താവാണെന്ന് വാഗ്ദാനം ഏറ്റുപറഞ്ഞാൽ നിങ്ങൾക്ക് ഈ ലോകത്തിലുള്ള എല്ലാവർക്കും രക്ഷയും നീതിയും നൽകുവാൻ തക്കവണ്ണം ദൈവം സമ്പന്നനാണ്. 13 വാക്യം കൂടെ വായിച്ചേക്കാം, കർത്താവിൻ്റെ നാമത്തെ വിളിച്ചപേക്ഷിക്കുന്ന ഏവനും രക്ഷിക്കപ്പെടും എന്നുണ്ടല്ലോ. ഈ വചനം, 12 വചനം, അതിൻ്റെ പശ്ചാത്തലത്തിനകത്ത് വായിച്ചെങ്കിൽ മാത്രമേ നമുക്കതിൻ്റെ ശരിയായ അർത്ഥം ഗ്രഹിക്കുവാൻ കഴിയുള്ളൂ. പ്രിയമുള്ളവരെ, ഈ ദിവസങ്ങളിൽ ദൈവത്തിൻ്റെ വചനം ക്രമമായി വായിച്ച് ഓരോ വചനങ്ങളും അതിൻ്റെ പശ്ചാത്തലത്തിൽ ഗ്രഹിക്കുവാനും വചനം നിങ്ങൾക്ക് ജീവനാകുവാനും ആത്മാവാകുവാനും പരിശുദ്ധാത്മാവ് നിങ്ങളെ അധികമായി സഹായിക്കുമാറാകട്ടെ. കിങ്ഡം ആൻഡ് ഗ്ലോറി മിനിസ്ട്രീസിൻ്റെ ആഫ്രിക്കൻ മിഷനിലേക്ക് എൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹാർദവമായ സ്വാഗതം. ആഫ്രിക്ക 54 രാജ്യങ്ങൾ, 3000 ഭാഷകൾ, പ്രകൃതി വിഭവങ്ങളാൽ സമ്പൽ സമർത്ഥമായ ലോകത്തിലെ 2 വലിയ ഭൂഖണ്ഡം, രാഷ്ട്രീയ അസ്ഥിരതകളാലും ആഭ്യന്തര യുദ്ധങ്ങളാലും തകരുന്ന രാജ്യങ്ങൾ, കഷ്ടമനുഭവിക്കുന്ന ജനസമൂഹങ്ങൾ, ആഭ്യന്തര യുദ്ധങ്ങളിൽ നിന്നും അഭയാർത്ഥികളായി കഴിയുന്ന 44 ലക്ഷത്തിലധികം വരുന്ന അഭയാർത്ഥികളുടെ മധ്യത്തിലും തദ്ദേശവാസികളുടെ ഇടയിലുമാണ് ഇപ്പോൾ നമ്മുടെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. യുദ്ധത്തിൻ്റെയും ബലാത്സംഗത്തിൻ്റെയും കടുത്ത ഭീതിയിലും ആകുലതയിലും കഴിയുന്ന ഒരു കൂട്ടം ജനം. ഒരു പ്ലാസ്റ്റിക് ഷീറ്റിൻ്റെ മറയിലും മൺകൂടാരങ്ങളിലും ശിഷ്ടായുസ് മുഴുവൻ അന്തിയുറങ്ങുവാൻ വിധിക്കപ്പെട്ടവർ.
ശരിയായ അളവിലുള്ള പോഷകാഹാരമോ വസ്ത്രമോ വിദ്യാഭ്യാസമോ ആധുനിക ചികിത്സാ സംവിധാനമോ ഇപ്പോഴും ഇവർ കന്യമാണ്. വളരെ ശോചനീയമായ പരിതസ്ഥിതിയിൽ കേവലം മൃഗങ്ങളെപ്പോലെ ജീവിതം തള്ളി നീക്കുവാൻ വിധിക്കപ്പെട്ട മാനസിക ശാരീരിക വൈകല്യങ്ങൾ കടുമകളായവരും അനാഥരുമായ ആയിരങ്ങൾ ഇതിൻ്റെ മധ്യത്തിലുണ്ട്. ഹ്യൂമൻ ട്രാഫിക്കിംഗ്, ലൈംഗിക ചൂഷണവും നിർബാധം തുടരുന്ന ഇവിടങ്ങളിൽ മാനസിക വൈകല്യങ്ങളുള്ള കുഞ്ഞുങ്ങൾ പോലും പിച്ചിച്ചീന്തപ്പെടുന്ന സംഭവങ്ങൾ വിരളമല്ല. കുട്ടികൾ ഉൾപ്പെടെ ജലത്തിനായി ദീർഘമണിക്കൂറുകൾ കാത്തുനിൽക്കുന്നത് ഇവിടെ നിത്യകാഴ്ചയാണ്. ഈ ജനത്തിനാശ്വാസവും ധൈര്യവും പകർന്നുകൊണ്ട് നമ്മുടെ മിഷൻ പ്രവർത്തകർ ഭവനങ്ങൾ സന്ദർശിക്കുകയും ദൈവവചനം പഠിപ്പിക്കുകയും ഇവർക്കായി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഗ്രാമങ്ങളിൽ സുവിശേഷ വെളിച്ചമെത്തിക്കുവാൻ വില്ലേജ് ക്രൂസേഡ് യൂണിറ്റ്, രക്ഷിക്കപ്പെടുന്നവരെ ക്രിസ്തുവിൽ വളർത്തുവാൻ ഗ്രാമീണ സഭകൾ, ആഫ്രിക്കയുടെ വിവിധ രാജ്യങ്ങളിലേക്ക് സുവിശേഷ ദൗത്യവുമായി മിഷണറിമാരെ അയക്കുവാനുള്ള ബൈബിൾ ട്രെയിനിംഗ് സെന്റർ, മാനസിക വൈകല്യങ്ങളുള്ള കുഞ്ഞുങ്ങളുടെ പുനരധിവാസത്തിനായി സ്പെഷ്യൽ സ്കൂൾ, സൗജന്യ വിദ്യാഭ്യാസം നൽകുന്നതിനായി പ്രൈമറി സ്കൂൾ, അനാഥരും സാധുക്കളുമായ കുഞ്ഞുങ്ങളുടെ ഉന്നമനത്തിനായി ചിൽഡ്രൻസ് വില്ലേജ് എന്നീ വ്യത്യസ്ത പ്രോജക്റ്റുകൾ നാം ആരംഭിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുന്നു. ഒരു ഗ്രാമത്തിൽ ഒരു പ്രൈമറി സ്കൂൾ, ഒരു കുഴൽക്കിണർ, പ്രാഥമിക ആരോഗ്യ കേന്ദ്രം, ഒരു ജില്ലയിൽ ഒരു സ്പെഷ്യൽ സ്കൂൾ, വൊക്കേഷണൽ ട്രെയിനിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട്, കുഴൽക്കിണർ നിർമ്മാണ യൂണിറ്റ് എന്നീ പുതിയ പ്രോജക്റ്റുകൾ ആരംഭിക്കുവാനുള്ള ഉദ്യമത്തിലുമാണ്. നിങ്ങൾക്കും ഈ ദൗത്യത്തിൽ പങ്കാളിയായിത്തീരുവാൻ അവസരമുണ്ട്. ചിൽഡ്രൻസ് വില്ലേജ്, സ്പെഷ്യൽ സ്കൂൾ, പ്രൈമറി സ്കൂൾ, ബൈബിൾ സ്കൂൾ, ഇവിടെയുള്ള കുഞ്ഞുങ്ങളെ സ്പോൺസർ ചെയ്യാം. ഒന്നോ അതിലധികമോ സുവിശേഷകന്മാരെ സഹായിക്കാം. ഗ്രാമീണ സഭാ കെട്ടിട നിർമ്മാണം, പ്രൈമറി സ്കൂൾ, കുഴൽക്കിണർ, പ്രാഥമിക ആരോഗ്യ കേന്ദ്രം, കുഴൽക്കിണർ നിർമ്മാണ യൂണിറ്റ് തുടങ്ങിയവ സ്പോൺസർ ചെയ്യുകയോ ഇവയുടെ പ്രവർത്തനങ്ങളിൽ പങ്കാളിത്തം വഹിക്കുകയോ ചെയ്യാം. നിങ്ങളൊരു സ്പെഷ്യൽ എഡ്യൂക്കേറ്ററോ വൊക്കേഷണൽ ട്രെയിനറോ മെഡിക്കൽ പ്രൊഫഷനുള്ള വ്യക്തിയോ അധ്യാപകനോ ആണെങ്കിൽ നിങ്ങളുടെ സഹായം ഇവർക്ക് അധികം ആവശ്യമുണ്ട്. ഈ സ്ഥലങ്ങൾ സന്ദർശിക്കുവാനും ഇവിടങ്ങളിൽ ശുശ്രൂഷിക്കുവാനും നിങ്ങൾക്ക് അവസരമുണ്ട്. നിങ്ങൾക്ക് സ്വന്തമായ ഒരു ശുശ്രൂഷ ഇവിടെ ആരംഭിക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ആവശ്യമായ എല്ലാ നിയമ സഹായങ്ങളും ഞങ്ങളുടെ എൻ ജി ഒ നൽകുന്നതായിരിക്കും. വാക്കുകൾക്കതീതമായ ദുരന്തമുഖത്ത് ജീവിക്കുന്ന നമ്മുടെ സഹജീവികളുടെ ഉന്നമനത്തിനും ആശ്വാസത്തിനുമായി നമുക്കൊരുമിച്ച് പ്രവർത്തിക്കാം. ഭവനമാ നിൻ തേജസ്സിൻ പൂർണ്ണതയെ